So today we are going to discuss how to simulate planar antenna in CST Microwave Studio. അപ്പോൾ ആദ്യം പുതിയൊരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുക. അതിൽ മൈക്രോവേവ് ആൻഡ് RF ഒപ്റ്റിക്കൽ സെലക്ട് ചെയ്യുക. അതിൽ ആൻറ്റിനാസ് സെലക്ട് ചെയ്യുക. ദെൻ അതിൽ പ്ലനാർ സെലക്ട് ചെയ്യുക. പിന്നെ ടൈം ഡൊമൈൻ. ഇനി അതിൽ ഡയമെൻഷൻസ് മില്ലിമീറ്ററിലും ഫ്രീക്വൻസി ഗിഗാഹെർട്സിലാണോ എന്ന് അഷ്യൂർ ചെയ്യുക. പിന്നെ നമ്മൾ 2.4 ഗിഗാഹെർട്സിനാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ മിനിമം ഫ്രീക്വൻസി 2 മുതൽ മാക്സിമം ഫ്രീക്വൻസി 3 വരെ കൊടുക്കാം. പിന്നെ നമുക്ക് മോണിറ്റർ ചെയ്യേണ്ട ഇ ഫീൽഡ്, എച്ച് ഫീൽഡ്, ഫാർ ഫീൽഡ്, അപ്പോൾ അതൊക്കെ ടിക്ക് ചെയ്യുക. പിന്നെ ഡിഫൈൻ ചെയ്യുന്നത് 2.4 ഗിഗാഹെർട്സിലാണ്. ഇതാണ് അതിൻ്റെ ഡിസൈൻ. അതിൻ്റെ ഓപ്പറേറ്റിംഗ് ഫ്രീക്വൻസി, ഹൈറ്റ്, ലെങ്ത് ഒക്കെ ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. സോ ആ വാല്യൂസ് ഇവിടെ കൊടുക്കുക. ഫ്രീക്വൻസി മിനിമം 2 ഗിഗാഹെർട്സ്, ഫ്രീക്വൻസി മാക്സിമം 3 ഗിഗാഹെർട്സ്. മോണിറ്റർ ചെയ്യേണ്ടത് ഇ ഫീൽഡ്, എച്ച് ഫീൽഡ്, ഫാർ ഫീൽഡ്. പിന്നെ ഡിഫൈൻ ചെയ്യാൻ പോകുന്നത് 2.4 ഗിഗാഹെർട്സിൽ. അത്രയും കൊടുത്തിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലനാർ ആൻറ്റിന ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം അതിൻ്റെ സബ്സ്ട്രേറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബ്രിക്ക് സെലക്ട് ചെയ്യുക. ഇനി ആ സബ്സ്ട്രേറ്റിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ തന്നെ ഹൈറ്റ് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കുക. അപ്പോൾ ബ്രിക്കിൽ സബ്സ്ട്രേറ്റിന് പേര് കൊടുത്തു. എക്സ് ആക്സിസിന് അലോങ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എക്സ് മിനിമം -L/2 മുതൽ എക്സ് മാക്സിമം L/2 വരെ കൊടുക്കുക. വിഡ്ത്ത് നമ്മൾ സെഡ് ഡയറക്ഷനിലാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് Y ഡയറക്ഷനിൽ എടുക്കുക. എന്നിട്ട് മെറ്റീരിയൽ നമുക്ക് തന്നിട്ടുള്ള മെറ്റീരിയൽ RT ഡ്യൂറോയിഡ് 5880 ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അത്രയും കൊടുത്തിട്ട് പ്രിവ്യൂ കൊടുക്കുക. ലെങ്ത്തും അതുപോലെ തന്നെ അതിൻ്റെ വിഡ്ത്തും ഹൈറ്റും അതിൻ്റെയൊക്കെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ എന്നിട്ട് പ്രിവ്യൂ ചെയ്യുമ്പോൾ നമുക്കിത് ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ സബ്സ്ട്രേറ്റ്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ ഡൈപോഡ് കൊണ്ടുവന്ന് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ബ്രിക്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് പുതിയൊരു ബ്രിക്ക് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഡൈപോളിൻ്റെ ലെങ്ത്ത് കൊടുക്കുക. അതിനെ ഞാൻ LP എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ -LP/2 മുതൽ LP/2 വരെ ആയിരിക്കും അതിൻ്റെ എക്സ് മിനിമം എക്സ് മാക്സിമം വരിക. അതിനുശേഷം അതിൻ്റെ വിഡ്ത്തും അതിൻ്റെ അതുപോലെ തന്നെ ഹൈറ്റും ഒക്കെ കൊടുത്തു വയ്ക്കുക. സബ്സ്ട്രേറ്റിൻ്റെ ഹൈറ്റ് H ആണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഡൈപോളിൻ്റെ ഹൈറ്റ് H+0.01 ആണ്. 0.01 ആണ് നമ്മുടെ ഈ ഡൈപോളിൻ്റെ ഹൈറ്റ്. H സബ്സ്ട്രേറ്റിൻ്റെ ഹൈറ്റ്. പിന്നെ അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 2 മില്ലിമീറ്റർ ആണ്. അപ്പോൾ -1 to 1 കൊടുക്കുക. പിന്നെ ആ മെറ്റീരിയൽ കോപ്പറാണ്, കോപ്പർ അനീൽഡ്. അത് സെലക്ട് ചെയ്യുക. ഡൈപോളിൻ്റെ ലെങ്ത്ത് 0.01 ലാൻഡ. അതിൽ ലാൻഡയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഏകദേശം 50.3 മില്ലിമീറ്റർ ആണ്. അപ്പോൾ അതാണ് അതിൻ്റെ ലെങ്ത്ത്. അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക.
ഇനി നമുക്ക് അതിൻ്റെ നടുവിൽ ചെറിയൊരു ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ബ്രിക്ക് സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനെ ഗ്യാപ്പിന് പേര് കൊടുത്തു. ഗ്യാപ്പിൻ്റെ ലെങ്ത്ത് 1 mm ആണ്. അപ്പോൾ എക്സ് മിനിമം -0.5 തൊട്ട് എക്സ് മാക്സിമം 0.5 വരെ കൊടുക്കുക. പിന്നെ ഗ്യാപ്പിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡൈപോളിൻ്റെ അതേ ഹൈറ്റാണ്. അപ്പോൾ അത് ഡൈപോളിന് എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ തന്നെ ഗ്യാപ്പിലും കൊടുക്കുക. പിന്നെ ഗ്യാപ്പിൻ്റെ തിക്നെസ് ഡൈപോളിൻ്റെ അതേ തിക്നെസ്സാണ്. അപ്പോൾ സെറ്റ് മിനിമം സെറ്റ് മാക്സിമത്തിനും അതേപോലെ നമ്മുടെ ഡൈപോളിന് കൊടുത്ത പോലെ തന്നെ കൊടുക്കുക. പിന്നെ ഈ മെറ്റീരിയൽ എന്നുള്ളിടത്ത് കോപ്പർ മാറ്റിയിട്ട് വാക്വം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണാണ്ട് അവിടെ ഗ്യാപ്പ് വരാൻ വേണ്ടി ഓക്കെ കൊടുക്കുക. അപ്പോൾ അവർ ചോദിക്കും എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ പുതിയതായി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതിന് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് നമ്മൾ കട്ടവേ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ ആ ഭാഗം അവിടെ നിന്ന് റിമൂവ് ചെയ്ത് പോകും. ഇനി ഈ 2 ഡൈപോൾസ് തമ്മിൽ ഒരു പോർട്ട് വെച്ച് കണക്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി പിക്ക് ഫേസ് സെൻറ്റർ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ ഡൈപോളിൻ്റെ എഡ്ജ് നമ്മൾ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ മറ്റേ സൈഡിൻ്റെയും സെൻറ്റർ നമ്മൾ സെലക്ട് ചെയ്തു. ഇതുപോലെ പിക്ക് പോയിൻറ്റ്സിൽ പോയിട്ട് പിക്ക് ഫേസ് സെൻറ്റർ സെലക്ട് ചെയ്തു. ഈ 2 പോയിൻറ്റിൻ്റെ ഇടയിൽ നമ്മൾ ഡിസ്ക്രീറ്റ് പോർട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിമുലേഷനിൽ പോവുക, ഡിസ്ക്രീറ്റ് പോർട്ട് സെലക്ട് ചെയ്യുക, അതിൽ ഇമ്പിഡൻസിൻ്റെ വാല്യൂ 73 കൊടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ പ്ലാനാർ ആൻറ്റിന സക്സസ്ഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹോമിൽ പോയി സിമുലേറ്റ് ചെയ്യുക. അപ്പോൾ സിമുലേറ്റ് ആവും. നമ്മൾ വണ്ടി റിസൾട്ടിൽ പോയിട്ട് എസ് പാരാമീറ്റർ നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം 2.4ൻ്റെ തൊട്ടടുത്ത് കിട്ടിയിട്ടുണ്ട്.